Hello friends, welcome back to Electronic Mechanic Malayalam. ഒരു ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിൻ്റെ ഫോൾട്ട് ഫൈൻഡിങ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. കംപ്ലൈൻ്റ് ഉള്ളത് ഗോദ്രേജിൻ്റെ ഇയോൺ പ്ലസ് എന്ന ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ ആണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഫ്രീസറിൽ കുഴപ്പമില്ലാത്ത കൂളിംഗ് കിട്ടുകയും എന്നാൽ അടിയിലോട്ട് അതായത് റെഫ്രിജറേറ്റർ കമ്പാർട്ട്മെൻറ്റിലോട്ട് കൂളിംഗ് വരാതിരിക്കുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. അത് കണ്ടുപിടിച്ച് ശരിയാക്കാനാണ് നമ്മളിന്ന് പോകുന്നത്. സാധാരണഗതിയിൽ അടിയിലോട്ട് കൂളിംഗ് വരുന്നില്ല എന്ന് മനസ്സിലാവുന്നത് അവിടെ ഇരിക്കുന്ന ഫുഡ് ഐറ്റംസ് ഡാമേജ് ആകുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ കംപ്ലൈൻ്റ് ആകുമ്പോൾ ഫ്രീസറിൽ ഇരിക്കുന്ന ഫുഡ് ഐറ്റംസും ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. ഇത് ഇൻവെർട്ടർ റെഫ്രിജറേറ്റർ അല്ല, സാധാരണ കംപ്രസർ വരുന്ന ഒരു റെഫ്രിജറേറ്ററാണ്. എല്ലാത്തരം റെഫ്രിജറേറ്ററുകളിലും കൂളിംഗ് അടിയിലോട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായി ചെക്ക് ചെയ്യേണ്ടത് ഫ്രീസറിലെ ഫാനാണ്. ആ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ടോ, സൗണ്ട് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക. നമ്മളിതിൻ്റെ ഫ്രീസർ ഡോർ ഓപ്പൺ ചെയ്തപ്പോൾ ഇതിൽ ഫാൻ കറങ്ങുന്ന സൗണ്ട് ഒന്നും തന്നെ കേട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഫ്രീസർ ഓപ്പൺ ചെയ്ത് ഫ്രീസറിൻ്റെ കവർ ഓപ്പൺ ചെയ്തിട്ട് വേണം നമുക്കത് കൺഫേം ചെയ്യാനായിട്ട്. അതിനായിട്ട് ഫ്രീസറിൻ്റെ രണ്ട് വശത്തായിട്ട് ചെറിയൊരു ബട്ടൺ ക്യാപ്പ് കാണും. അപ്പോൾ ആ ക്യാപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്തായിട്ട് സ്ക്രൂ കാണാം. ആ സ്ക്രൂ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ആ ഫ്രീസറിൻ്റെ അടപ്പ് തുറക്കുകയാണ് വേണ്ടത്. ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, പവർ കേബിൾ ഡിസ്കണക്ട് ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ഈ കാണുന്നതാണ് കൂളിംഗ് ഫാൻ. ഈ ഫാൻ ഉപയോഗിച്ചിട്ടാണ് അടിയിലോട്ടും മുകളിലോട്ടും എല്ലാം കൂളിംഗ് എത്തിക്കുന്നത്. ഈ ഫാൻ ഉപയോഗിച്ചിട്ടാണ്. കൂളിംഗ് കോയിലിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ ഫാൻ വരുന്നത്. അപ്പോൾ ആ കൂളിംഗ് ഒരു ചാനൽ വഴി അടിയിലോട്ടും അതുപോലെ തന്നെ ഫ്രണ്ടിലോട്ടും ഫ്രീസറിലോട്ടും എല്ലാം എത്തിക്കുന്നത് ഈ ഫാനാണ്. അപ്പോൾ ഈ ഫാൻ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാലും കൂളിംഗ് എല്ലായിടത്തും എത്തില്ല. നമുക്കിനി ഈ ഫാൻ കറങ്ങാത്തത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. നമ്മളിവിടെ ഒരു മൾട്ടിമീറ്ററിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇത് ചെക്ക് ചെയ്യാൻ പോകുന്നത്. മൾട്ടിമീറ്റർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് വേറെ രീതിയിലും ചെക്ക് ചെയ്യാം, അത് വഴിയെ കാണിക്കുന്നതാണ്. ആ ഫാനിന് പവർ വരുന്ന കണക്ടറിൽ നമ്മൾ മൾട്ടിമീറ്റർ വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് വോൾട്ടേജ് AC 207 208 വോൾട്ടേജോളം വരുന്നുണ്ട്. അതായത് ഫാൻ വർക്ക് ചെയ്യാനുള്ള പവർ വരുന്നുണ്ട്, ബട്ട് ഫാൻ വർക്ക് ചെയ്യുന്നില്ല. അതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ ഇത് ഫാൻ പോയതാണെന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. എന്നാലും നമുക്കിത് AC-യിൽ ഡയറക്റ്റ് ഒന്ന് കൊടുത്തുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഫാൻ ഇതിൽ നിന്നും ഊരിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതൊരു ഫ്രെയിമിലാണ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആ ഫാൻ ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേറെ എക്സ്റ്റേണലായിട്ട് നമുക്കൊരു പവർ 230 വോൾട്ട് കൊടുത്തിട്ട് ഈ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് നോക്കാം. അതുപോലെ തന്നെ പറയട്ടെ, ഈ കാണുന്നതൊക്കെ അതിൻ്റെ ഓരോ സെൻസറുകളാണ്. ബൈമെറ്റൽ എന്നൊക്കെ പറയുന്ന സെൻസറാണ്. അപ്പോൾ അതൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ ഓവറായിട്ട് ഡീഫ്രോസ്റ്റ് ആവാതിരിക്കുകയും കൂളിംഗ് പാത്ത് അതായത് അടിയിലോട്ട് കൂളിംഗ് പോകേണ്ട ചാനൽ ബ്ലോക്കായി പോവുകയും അങ്ങനെ കൂളിംഗ് താഴോട്ട് വരാതിരിക്കാം, അങ്ങനെയും സംഭവിക്കാം. ഇതിപ്പോൾ ഫാനാണ് കംപ്ലൈൻറ്റ് നമുക്ക് കണ്ടെത്തിയുണ്ട്. നമുക്കിനിയിപ്പം ഫാൻ ചെക്ക് ചെയ്ത് ഫാൻ്റെ കംപ്ലൈൻറ്റ് ആണെങ്കിൽ നമ്മളത് റീപ്ലേസ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ആ ഫാൻ ഡയറക്റ്റ് 230 വോൾട്ട് കൊടുത്തൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കുകയാണ്, വർക്ക് ചെയ്യുമോ എന്ന് നോക്കുകയാണ്.
നമ്മളിപ്പം ഫാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് AC 230 വോൾട്ടിലാണ് നമ്മളിത് വർക്ക് ചെയ്യുന്നത് നോക്കുന്നത്. ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. നമ്മൾ ഡയറക്റ്റ് 230 വോൾട്ടിൽ കൊടുത്തേക്കുവാണ്. എന്നിട്ടും ഈ ഫാൻ വർക്ക് ചെയ്യുന്നില്ല. അതിനർത്ഥം ഈ ഫാൻ പോയതാണ്. നമുക്ക് ഈ ഫാനിനുള്ള വോൾട്ടേജ് ഇതിനകത്ത് കേബിളിൽ കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്നുകൂടി ഒന്ന് കൺഫേം ചെയ്തേക്കാം. മൾട്ടിമീറ്റർ ഇല്ലാത്തവർക്കും ചെക്ക് ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള മെത്തേഡാണിത്. നമ്മളിപ്പോൾ ഇവിടെ ഈ കേബിളിൽ 230 വോൾട്ട് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കി കൺഫേം ചെയ്യാം. ഇതിലിപ്പോൾ മൾട്ടിമീറ്റർ വെച്ച് നോക്കുമ്പോഴും 220 വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം ഫാൻ കംപ്ലൈൻ്റ് ആണെന്ന് തന്നെയാണ്. നമ്മൾ പുതിയ ഫാൻ മോട്ടർ അങ്ങനെ വാങ്ങി. LGയുടെ ആണ് വാങ്ങിയിരിക്കുന്നത്. ഗോദ്രേജിൻ്റെ തിരക്കിയപ്പോൾ 1200 ആ റേഞ്ചിലാണ്. 1000-ന് മുകളിൽ വില വരുന്നത് കാരണം LGയുടെ ഒറിജിനൽ ഫാൻ മോട്ടർ ഇതിന് സ്യൂട്ടാവുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടി ക്വാളിറ്റി LGയുടെ ആണെന്ന് തോന്നി. അങ്ങനെ LGയുടെ ഫാൻ മോട്ടറാണ് വാങ്ങിയിരിക്കുന്നത്. ഇതിനാകുമ്പോൾ വിലക്കുറവുണ്ട്. ഈ ഫാൻ മോട്ടർ എങ്ങനെ ഇതിൽ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിൻ്റെ കണക്ടറും ബാക്കി കാര്യങ്ങളും എല്ലാം കറക്റ്റായിരിക്കും. വേറെ വ്യത്യാസമൊന്നുമില്ല. പഴയ ലീഫും ബുഷും എല്ലാം ഇതിൽ സെറ്റ് ചെയ്യുക. നമുക്ക് ആദ്യം സെറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ വാങ്ങിക്കൊണ്ട് വന്ന ഫാൻ വർക്കിംഗ് ആണോ എന്ന് നോക്കണമല്ലോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഫാൻ പുറത്ത് വെച്ച് തന്നെ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ കണക്ട് ചെയ്തപ്പോൾ ഫാൻ വർക്കിംഗ് ആണ്. അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഫാനിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഈ ഫാൻ മോട്ടറും എല്ലാം എടുത്ത് ആ ഫ്രെയിമിൽ സെറ്റ് ചെയ്ത് തിരിച്ചടയ്ക്കാം. ഓക്കെ. ഇപ്പോൾ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടിയിലോട്ട് നല്ല രീതിയിൽ കൂളിംഗ് വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കംപ്ലൈൻറ്റുകളാണ് സാധാരണഗതിയിൽ നമ്മൾ റെഫ്രിജറേറ്ററുകളിൽ കണ്ടുവരാറുള്ളത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.